ബിലീവേഴ്സ് സഭയ്ക്ക് പുതിയ 12 ബിഷപ്പുമാരെ കൂടി സ്ഥാനമേറ്റു. ബിഷപ്പുമാരുടെ സ്ഥാനാരോഹണ ചടങ്ങ് തിരുവല്ലയിലെ സഭാസ്ഥാനത്ത് സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ കെ പി യോഹന്നാൻ മെത്രാപ്പൊലിതയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം രാജ്യസഭാ ഉപാധ്യക്ഷൻ പി ജെ കുര്യൻ ഉദ്ഘാടനം ചെയ്തു. തിരുവല്ല കുറ്റപ്പുഴയിലെ ബിലീവേഴ്സ് സഭാ ആസ്ഥാനമായ സെന്റ് തോമസ് കത്തീഡ്രലിലാണ് വൈദികരുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നത്. ബിലീവേഴ്സ് സഭാ പരമാധ്യക്ഷൻ ഡോക്ടർ കെ പി യോഹന്നാൻ മെത്രോപൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങുകൾക്ക് വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് വിശ്വാസികൾ സാക്ഷികളായി. പള്ളിയിലെ ചടങ്ങുകൾക്ക് ശേഷം പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് പൊതുസമ്മേളനം നടന്നത്. ചടങ്ങിൽ പുതുതായി സ്ഥാനാരോഹണം ചെയ്ത 12 ബിഷപ്പുമാരെ അനുമോദിച്ചു. ബിലീവേഴ്സ് ചർച്ച് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് ബിഷപ്പ് കൗൺസിലിൽ കഴിഞ്ഞ 2 വർഷമായിട്ടുള്ള ചിന്തയിൽ ഞങ്ങളുടെ ചർച്ചിൻ്റെ പേര് തന്നെ ചേഞ്ച് ചെയ്യണം എന്ന് സഭ ഓഫീഷ്യലാർ തീരുമാനിച്ച് മിൻസ് ആക്കിയിട്ടുണ്ട്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ സഭകൾ എല്ലാം ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഈ ഭാരതത്തിൽ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ ഒരുമനപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയായി തീരുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആശയം ഒരു ആഗ്രഹമാണ്. രാജ്യസഭാ ഉപാധ്യക്ഷൻ പി ജെ കുര്യൻ, ജോസഫ് മർത്തോമ മെത്രോപൊലിത്ത, തോമസ് പ്രഥമൻ ശ്രേഷ്ഠ കത്തോലിക്ക ഭാവ, മാർ ക്രിസോസ്റ്റം വലിയ മെത്രോപൊലിത്ത, സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ ഉൾപ്പെടുന്ന നീണ്ട നിര ബിഷപ്പുമാരുടെ അനുമോദന സമ്മേളനത്തിന് എത്തിയിരുന്നു. ന്യൂസ് ബ്യൂറോ, പത്തനംതിട്ട.